നാളെയാണ് ഡിസംബർ 18 ഖത്തർ നാഷണൽ ഡേ. അപ്പോൾ നമ്മളിവിടെ ഖത്തർ നാഷണൽ ഡേയുടെ പരിപാടികൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ മെട്രോ സ്റ്റേഷൻ തുടങ്ങിയതുകൊണ്ട് ഇവിടെയൊക്കെ ആക്സസ് ഭയങ്കര ഈസിയാണ്. എന്ന് വെച്ചാൽ വണ്ടിയിൽ നമുക്കിങ്ങനെ തിരക്കിലൊന്നും വരേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മളിപ്പോൾ വില്ലാജിൽ നിന്ന് ഇപ്പോൾ ഏത് സ്റ്റേഷൻ സൂക്ക് വാക്കിഫിൽ വന്നിരിക്കുകയാണ്. സോ ഇവിടുന്ന് നമുക്ക് കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ നാഷണൽ ഡേ സെലിബ്രേഷൻസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ നാഷണൽ ഡേ സെലിബ്രേഷൻ കാണാൻ പോകുന്നത്, ഞാനും ബേബിയും. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സോ നമുക്ക് പോയി നോക്കാം അവിടെ എന്താണ് സെലിബ്രേഷൻസ് ഒക്കെ. ഓക്കെ, അപ്പോൾ ഹാപ്പി നാഷണൽ ഡേ. ഫാമിലിയിൽ മാത്രമേ ഇവർ അലൗഡ് ചെയ്യൂ, ബാച്ചിലേഴ്സ് ഒക്കെ പുറത്ത് നിൽക്കണമെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ കോർണിഷ് സൈഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കോർണിഷ് സൈഡിൽ ആദ്യമായിട്ടാട്ടോ പകൽ വരുന്നത്. ശരിക്കും രാത്രി കാണുന്നതിനെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് പകൽ കാണാനായിട്ട്. പിന്നെന്താ, ഇപ്പം രാവിലെ നമ്മൾ ഏകദേശം ഒരു 8 മണിയുണ്ടാവും. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട് അത് കൂടെ അങ്ങനെ നടക്കാനായിട്ട്.
ഇവരുടെ മിലിറ്ററിയുടെ വെഹിക്കിൾസൊക്കെയാണ് വരിക. സോ ഇതൊക്കെയാണ് ഇവിടെ ഖത്തറത്തെ മിലിറ്ററിൻ്റെ വെഹിക്കിൾസ്. കുറേ ആൾക്കാർ പരേഡ് കാണാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോഡിണ്ടാവും.
കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു. നല്ല രസമായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആൾക്കാരായിരുന്നു. നമ്മൾ ഭയങ്കര റിലാക്സ് ആയിട്ട് കുറച്ച് നേരം അവർക്ക് സംസാരിച്ചുകൊണ്ടിരുന്നു. ഹലോ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായിരുന്നു. സോ ഇതിൻ്റെ കണ്ടിന്യൂവേഷനും ഇതിൻ്റെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വൈകിട്ടത്തുള്ള വ്ളോഗിൽ കാണാം. സോ അതായിരിക്കും. സ്റ്റേ ട്യൂൺഡ്. ബൈ ബൈ.